പേര് വന്ന് ചോദിക്കുന്നു പല സ്ഥലത്തായിട്ടും. ഇന്ന് രഞ്ജിത്ത് സാറിനോട് കാണിച്ചത് നീതിയായിരുന്നു. ഹിമയോടും കാണിച്ചിട്ടുണ്ടല്ലോ ഇങ്ങനെ. ഞാനിങ്ങനെ നൈറ്റായിട്ട് ഉറങ്ങാൻ കിടന്നതാണ്, അവിടുന്ന് എണീറ്റായിട്ടാണ് ഈ എന്താണ് പറയുക പൊട്ടകു വെച്ച് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് കേട്ടോ. പൊട്ട് വയ്ക്കാൻ തോന്നി, അതാണ് പറയാൻ കാരണം. നിങ്ങളതിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ചോദിച്ചു, ഇപ്പോഴും ചോദിക്കുന്നു. അപ്പോൾ എനിക്കും ഭയങ്കര സീരിയസ് ആയി ചോദിക്കാനുള്ളത് ഇത്രേ ഉള്ളൂ. ബിഗ് ബോസിനോടാണ് ചോദ്യം, ലാലേട്ടനോടോ അല്ലെങ്കിൽ വേറെ അതിലെ കണ്ടസ്റ്റൻ്റ് ആയിരുന്ന ആരോടും എനിക്ക് ചോദിക്കാനില്ല. ബിഗ് ബോസ് കഴിഞ്ഞ വർഷം എന്തായിരുന്നു വായിൽ പഴമായിരുന്നു അല്ല അറിയാനായിട്ട് നോക്കിയ. കാരണം ഞാൻ ഇത് അവിടെ വെച്ച് ചോദിക്കാൻ എനിക്ക് പറ്റണം എന്നില്ല, കാരണം ഞാൻ അവിടെ വെച്ചിട്ട് എൻ്റെ മാനസികാവസ്ഥ ഭയങ്കര മോശമായിരുന്നു. കാരണം ആ ഇഷ്യൂ നിങ്ങളൊരു ചെറിയ ഇഷ്യൂ പോലും അല്ല അത് ഉയർത്തിക്കൊണ്ട് വന്നില്ല. മാത്രമല്ല ഇത്രയധികം സ്ത്രീകൾക്ക് നേരെ എന്താണ് പറയുക രജിത് കുമാർ എന്ന് പറഞ്ഞ വ്യക്തിയോട് എനിക്ക് താല്പര്യമില്ല, പക്ഷെ പുള്ളിയുടെ ഗെയിമിനോട് എനിക്ക് എന്താണ് റെസ്പെക്റ്റ് ഉണ്ട്. പുള്ളി ഒരുപാട് സ്ത്രീകൾ അനാവശ്യം പറഞ്ഞപ്പോഴും ഒരുപാട് സ്ത്രീകൾ അയാളുടെ പേരിൽ ക്രൂശിക്കപ്പെട്ടപ്പോഴും നിങ്ങൾ സ്ത്രീപക്ഷം നിന്നില്ലല്ലോ, അയാളുടെ കൂടെയല്ലേ നിന്നത്. ഒരു ഇഷ്യൂ വന്നപ്പോൾ നിങ്ങൾ സ്ത്രീപക്ഷത്ത് നിന്നു, കാരണം രജിത് കുമാർ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയ ക്യാൻഡിഡേറ്റ് ആയിരുന്നില്ല. നിങ്ങൾ ഉദ്ദേശിച്ച ലെവലിലേക്ക് നിങ്ങൾ അയാളെ വളർത്താൻ ഉദ്ദേശിച്ചിരുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ അയാളെ പുറത്താക്കി. അല്ല അങ്ങനെ വേണമെങ്കിൽ പറയാം, പക്ഷേ എന്താണ് കഴിഞ്ഞ പ്രാവശ്യം എന്താണ് പോലും ഇല്ലാതെ വളരെ നൈസായിട്ട് അങ്ങനെ തിരിച്ചൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ അന്ന് എന്തായിരുന്നു ബിഗ് ബോസിൻ്റെ വായിൽ പഴമായിരുന്നു. അതായത് വേറെ ഒന്നും കൊണ്ടല്ല ചോദിക്കാൻ കാരണം, ഇതാണ് കാലം എന്ന് പറയുന്നത് ചിലപ്പോൾ തിരിച്ചൊക്കെ തരും എന്ന് പറയില്ലേ, അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഒരു ഒഫീഷ്യൽസ് തീരുമാനിക്കുന്ന ഒരു ഷോ മാത്രമാണ്, അത് അല്ലാതെ അതിൻ്റെ ബാക്കിൽ എത്രത്തോളം ജെനുവനായി നിന്നാലും അതിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. വളരെ കുറച്ച് പേര് ഓക്കെ ഫേക്ക് ആവുന്നവർക്ക് എത്രത്തോളം അതിൻ്റെ ഉള്ളിൽ ആ സ്പേസിൽ നാല് ചുമരുകൾക്കുള്ളിൽ എന്താണ് ഫേക്ക് ആവുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ വിജയിക്കാൻ പറ്റുക. റിയലായി നിൽക്കുന്നവർക്ക് അതിൻ്റെ ആ സ്പേസിലായും ഗെയിമിൽ എളുപ്പമല്ല നിൽക്കാനായിട്ട്, അവർ ഭയങ്കരമായിട്ട് അനുഭവിക്കും, അവരുടെ മാനസികാവസ്ഥ ഒരുപാട് എന്തായിരിക്കും എന്താണ് പറയുക ഇറിറ്റേറ്റഡ് ആവും. ഞാൻ പറഞ്ഞു രജിസ്ഥാനോട് ഒറ്റ കാര്യത്തിൽ മാത്രമേ എനിക്ക് യോജിപ്പുണ്ടായിരുന്നുള്ളൂ, എന്താണ് അദ്ദേഹം ഞാനിവിടെ ദൈവം വന്നിട്ട് ദൈവം പറഞ്ഞയച്ചിട്ട് വന്നിട്ടുള്ള എന്നുള്ളൊരു ഡയലോഗ് പറയാനുണ്ടായിരുന്നു. കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഗെയിം ദൈവത്തിൻ്റെ ആൾക്കാർക്ക് പറ്റിയൊരു ഗെയിം അല്ല, പക്ഷെ അദ്ദേഹം പോയതിനൊരു പർപ്പസ് ഉണ്ടായിരുന്നു. ആ പർപ്പസ് എന്ന് പറയുന്നത് ബിബിയുടെയും അല്ലെങ്കിൽ ബിബിയുടെ തനി നിറം ലോകത്തിന് മുമ്പിൽ കാണിക്കുക എന്നുള്ള ഒരു ഒരു മനസ്സിലാക്കിക്കുക എന്നുള്ളൊരു ബോധം ഒരു പർപ്പസായിരുന്നു. കാരണം ഇപ്പം തന്നെ എന്താണ് ബിഗ് ബോസ് എന്നുള്ളതിനെ കുറിച്ച് നാട്ടുകാർക്ക് മൊത്തം ഒരു ഒരു ബോധം വന്നിട്ടുണ്ടാവും. അപ്പോഴേ ബിഗ് ബോസ് ഞാൻ നേരത്തെ ഒരു പോസ്റ്റിൽ പറഞ്ഞു, ബിഗ് ബോസ് എന്ന് പറയുന്നത് അവസാനിക്കുന്ന ഒരു ഗെയിം അല്ല. അല്ല ഒരിക്കലും അല്ല, കാരണം ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും കൂടി എല്ലാവരും കെട്ടിപ്പിടിക്കണം, എന്താണ് പറയുക അവിടെ പോയി ഒരുമിച്ചുണ്ടാവണം, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വരാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും പറ്റിയിട്ടില്ല. ബിഗ് ബോസ് മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുന്ന ഒരു ഗെയിമാണ്, മനുഷ്യ ഒരു ഒരു കേരളത്തെ അല്ലെങ്കിൽ അത് കാണുന്ന വ്യൂവേഴ്സിനെ സ്വാധീനിക്കുന്ന ഒരു ഗെയിമാണ്, വളരെ വ്യക്തമായിട്ട് നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്ന ഒരു ഗെയിമാണ്. ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറയാണ്, കാരണം ഇത് ഈ ഇങ്ങനത്തെ ഒരു ഷോ ഇവിടെ അതിൽ എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്. ബാക്കി ആരുടെ അഭിപ്രായം നിങ്ങൾ കേട്ടോളൂ, അതിൻ്റെ ബെനിഫിറ്റ് കിട്ടിയ ഒരു സത്യം പറയാം. എന്നെ കുറിച്ച് ഞാൻ എത്ര കാലം മുമ്പ് ഇവിടെ ജീവിച്ചിരുന്നു ആ സമയം, അല്ലെങ്കിൽ ഞാൻ എഫ് ബിയിൽ എഴുതി തുടങ്ങുന്ന സമയം എന്നെ നേരിട്ട് അറിയുന്ന ആൾക്കാർക്കെല്ലാം അറിയാം ഞാൻ എന്താണോ പറയുന്നത് അത് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ആ വ്യക്തി എന്ന നിലയിൽ ഞാൻ പറയുന്നു ഈ ഗെയിം എന്ന് പറയുന്നത് മാനവരാശിക്ക് അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് ഗുണം ചെയ്യുന്ന ഒന്നല്ല. ബാക്കി എല്ലാ ഗെയിമുകളും പല പ്രശ്നവും, പക്ഷെ ഇത് ഓരോരുത്തരും അതായത് കാണുന്ന ഓരോരുത്തരും ഒരാളുടെ പക്ഷം പിടിച്ച് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യും, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനത്തെ ഒരു ഗെയിമാണിത്. അപ്പം ഞാൻ ഈ സമയത്ത് ബിഗ് ബോസിനായിട്ട് കോലിട്ട് കുത്താന്ന് വിചാരിക്കേണ്ട, ഇനി ബിഗ് ബോസ് രജിസ്ഥാനെ തിരിച്ചെടുത്താലും തിരിച്ചെടുത്തില്ലെങ്കിലും എനിക്കൊന്നുമില്ല. ഞാനിത് പറയാനുള്ള സമയത്ത് പറയാം, കാരണം ഇത് കഴിഞ്ഞ പ്രാവശ്യം ബി ബി കഴിഞ്ഞപ്പോൾ എനിക്ക് സ്വയം മനസ്സിലായ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ എന്താണ് പറയുക ഒരുപാട് സാധനങ്ങൾ എഡിറ്റ് ചെയ്ത് ചെയ്യാത്ത എന്താണ് ഒരാളോട് തല്ലുകൂടാൻ പോകുമ്പോൾ തല്ലുകൂടിയതിൻ്റെ റിയൽ റീസൺ എഡിറ്റ് ചെയ്ത് മറ്റേത് മാത്രം കാണിക്കുക, ഒരാൾ വലിയ ഡയലോഗ് അടിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് പറഞ്ഞ കാര്യങ്ങൾ എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ മറ്റേ എന്താണ് പറയുക തേച്ചൊട്ടിച്ച് വെക്കുക, ഇതൊക്കെ ബിഗ് ബോസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ തിരിച്ചു പറഞ്ഞൊന്നും കാണിക്കാതെ നമ്മളുടെ ഇമോഷൻ വളരെ കൃത്യമായിട്ട് സ്ത്രീവിരുദ്ധമാക്കിയിട്ട് ആ ഗെയിമിനെ നിങ്ങൾ കഴിഞ്ഞ വർഷം മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അതിൽ സ്ട്രോങ് ആയിരുന്ന എല്ലാവരെയും ശ്വേതചേച്ചിനെ പോലും ശ്വേതചേച്ചി ഇറങ്ങിക്കഴിഞ്ഞിട്ട് മോട്ടക്കള്ളി എന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്ത് ഇടായിരുന്നു.
നിങ്ങളിടിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം ഈ ഷോയിൽ പോലും നിങ്ങൾ എത്രയോ സ്ത്രീകൾ രജിത് കുമാർ മോശമായി സംസാരിക്കുന്നു, അല്ലെങ്കിൽ എന്താണ് ബാക്കിയുള്ളവർ മോശമായി സംസാരിക്കുന്നു അങ്ങനെയൊക്കെ. പക്ഷെ അവരങ്ങനെ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ആ ഫോക്കസ് ചെയ്തതിൽ സ്ത്രീപക്ഷത്തൊന്നും കണ്ടിട്ടില്ല. ആ ഫോക്കസ് ചെയ്തിട്ട് പോലും എന്നിട്ട് അവർക്ക് പുറത്തിറങ്ങിയപ്പോൾ എത്രത്തോളം മോശമായിട്ടുണ്ട്. എന്നിട്ടും എന്താണ് പറയുക, നിങ്ങൾ ഇപ്പോൾ ഒരു കാര്യം, നിങ്ങളുടെ ഒരു ഒരു ശക്തനായ കണ്ടസ്റ്റന്റ്, ഒരു സ്ത്രീയുടെ പേരിൽ നിങ്ങൾക്ക് എഡിക്റ്റ് ചെയ്യേണ്ടി വന്നപ്പോൾ, ഐ എം സോ സോറി ടു സേ, എന്താണ് പറയുക, നിങ്ങൾക്ക് എന്താണ് നിവൃത്തിയില്ലാതെ ചെയ്യേണ്ടി വന്നു അല്ലേ. സോ ബിബി, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എനിക്ക് ഞാൻ ബിഗ് ബോസിലെ എന്താണ് ഏഷ്യനെറ്റുമായിട്ട് എനിക്കൊരു ബന്ധമല്ല, എന്നോട് ഒന്നിനെ ഷോക്ക് വിളിച്ചൊന്നും ഞാൻ പോയിട്ടില്ല. എനിക്ക് ഏഷ്യനെറ്റിനോട് ഒരു വിരോധമില്ല. ഏഷ്യനെറ്റ് എന്ന് പറഞ്ഞാൽ എന്താ ഒരു ചാനൽ മാത്രമാണ്. പക്ഷേ എന്താണ് പറയുക, ഏഷ്യനെറ്റ് അല്ല ഞാൻ പറയുന്നത്, ബിഗ് ബോസ് എന്ന ഷോ അത് ഫോർമാറ്റ് ചെയ്യുന്ന അതിൻ്റെ ഒഫീഷ്യൽസിനോട്. അതിൽ ഏഷ്യനെറ്റിൻ്റെ തീരുമാനങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്താണ് പറയുക, എനിക്കറിയില്ല. പക്ഷെ അത് ഞാൻ നോക്കുന്നതാണ്. ഏഷ്യനെറ്റ് ഒരു സംപ്രേഷണം ചെയ്യുന്ന ചാനലാണ്. ബുദ്ധിയുള്ളവർ മനസ്സിലാക്കിക്കോ. ഞാനെന്ന് പറയുന്ന വ്യക്തി, എനിക്ക് ഈ സമയത്ത് എന്താണ് പറയുക, കോലിട്ട് അലക്കാനൊന്നുമല്ല. പക്ഷെ ഇത് ഒരുപാട് പേര് ചോദിച്ചപ്പോൾ എനിക്ക് ഓർമ്മകൾ വന്നു. ഓർമ്മകൾ വന്നു എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എൻ്റെ മാനസികാവസ്ഥ വന്നു. അന്ന് ബിഗ് ബോസ് ഞാൻ പെണ്ണല്ലായിരുന്നു, അല്ല ഒരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. സത്യമാണ്, ഞാൻ ഒറ്റ കാര്യമാണ് എൻ്റെ മനസ്സ് തോന്നിയ കാര്യങ്ങളോട് വിളിച്ചു പറഞ്ഞു. അത് നിങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്തു. അത് എൻ്റെ സെൽഫിനെ സംരക്ഷിക്കേണ്ടത് എനിക്ക് അത്യാവശ്യമായിരുന്നു. അവിടെ നിന്ന് തോന്നിയ കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ സത്യമായിരുന്നു. ഇറ്റ്സ് ഓക്കെ. എന്താണ് പറയുക, ഓരോ കാ സമയത്തും ദൈവം എന്താണ് പറയുക, പേ ബാക്ക് തരുമെന്ന് പറയില്ലേ, അതായിരിക്കും ഇത്. അപ്പോൾ സമയത്തിൻ്റെ, ദൈവത്തിൻ്റെ കാവ്യനീതി ഇതായിരിക്കും. ചിലപ്പോൾ ഞാൻ അവിടെ നിന്ന് പറഞ്ഞാൽ പുറത്ത് കാണാം എന്ന് പറയുന്ന അവസ്ഥ. സോ എന്താണ് പറയുക, ഗുഡ് ലക്ക് ബിഗ് ബോസ്. കുറച്ച് കമൻസ് വായിച്ചിട്ട് പോവാണേ. ഞാനിതിൽ ലാലേട്ടനെയോ ഏഷ്യനെറ്റിനെയോ പറയുന്നില്ല, കാരണം വേറെ ഒന്നുമല്ല. ലാലേട്ടൻ അദ്ദേഹത്തിൻ്റെ ജോലിയെന്നോ അദ്ദേഹത്തിൻ്റെ എന്തോ ഒപ്പീനിയൻ ആണെങ്കിലും അദ്ദേഹത്തിന് ജോലി ചെയ്തേ മതിയാവും. അതുകൊണ്ട് അദ്ദേഹത്തിനോട് ഞാൻ എനിക്കൊന്നും പറയാനില്ല. അദ്ദേഹത്തെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്, എന്നും റെസ്പെക്ട് ഉണ്ടായിരിക്കും. എന്താണ്, ഒരു നടൻ എന്ന നിലയിൽ, ഒരു ഞാൻ പരിചയപ്പെട്ട പേഴ്സൺ എന്ന നിലയിൽ എനിക്കിഷ്ടമാണ് പുള്ളിയെ. പിന്നെ രണ്ടാം കാര്യം, ഏഷ്യനെറ്റിൻ്റെ കാര്യം എനിക്കറിയില്ല. ഏഷ്യനെറ്റിൻ്റെ ഷോയിൽ എത്രത്തോളം ഇതുണ്ട്, എത്രത്തോളം അറിഞ്ഞിട്ടാണ് അവർ ഷോ കൊണ്ടുവന്നിരിക്കുന്നത് എനിക്കറിയില്ല. പക്ഷെ ആയിരിക്കാം. പക്ഷേ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോയോട്, അതിനെ താങ്ങിക്കൊണ്ട് നടക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന്, അതിൻ്റെ ബെനിഫിറ്റ് അവർ അനുഭവിച്ചിട്ടുണ്ടെന്നും മനസ്സിലാക്കുക. കാരണം ഏഷ്യനെറ്റിന് വേറെ വഴിയില്ല. കാരണം അവരാ ഷോ ഏറ്റെടുത്തു പോയില്ല. അപ്പോൾ അവർക്ക് വിജയിപ്പിക്കണ്ടേ? കോടികളുടെ കളിയല്ലേ? അപ്പം ഞാനൊക്കെ ശത്രുവായി കണക്കാക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അഫിൻ ലെബോസ്കി, എൻ്റെ പൊന്നു മോനെ, ഞാൻ സാറിൻ്റെ നിലപാടുകളെയോ സാറെന്ന് പറഞ്ഞ പേഴ്സണയോ ഞാൻ എന്താണ് പറയുക ഇതിൽ എടുക്കുന്നില്ല. ഞാൻ ആളെ ഗെയിമർ എന്നല്ല, അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ട്, എന്നാ കരച്ചില്ല ചേച്ചി, സാറിനോട് ഇത്ര സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങനെ നല്ലൊരു സൈക്യാട്രിസ്റ്റിനെ കാണിക്കും എന്ന് പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ. ഞാൻ അദ്ദേഹത്തിനുള്ള സ്നേഹം കൊണ്ടല്ല ഞാൻ പറഞ്ഞതെന്ന് മനസ്സിലാക്കാനുള്ള മിനിമം സൈക്കോ എങ്കിലും ഉണ്ടാവും മോനെ. ശിവൻ ആരവത്ത്, ബിഗ് ബോസ് ഫസ്റ്റിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം 21 ഡേയ്സിൽ എനിക്ക് മനസ്സിലായിട്ടില്ല. ബിഗ് ബോസ് ശിവൻ ആരവത്തിന് കമൻറ്റ് വായിക്കാൻ തട്ട്, ബി ബി സ്ക്രിപ്റ്റഡ് ആണ്, എന്തിനാണ് മാഡം 3 തവണ ആ ഷോയിലേക്ക് പോയത്? അറ്റ്ലീസ്റ്റ് 3ാം വട്ടം ഫൈനലിസ്റ്റിനെ വിസിറ്റ് ചെയ്യാൻ പോയപ്പോഴെങ്കിൽ അതിൽ നിന്ന് ഇതൊക്കെ പറഞ്ഞെങ്കിൽ ബി ബി 2 ഉണ്ടാവുമായിരുന്നോ? ബി ബി സ്ക്രിപ്റ്റഡ് ആണ്. സി ബി ബി ഫസ്റ്റ് ടൈം പോയപ്പോൾ ഞാൻ 21 ഡേയ്സിൽ ഔട്ടായി, എനിക്കൊന്നും മനസ്സിലായില്ല. ബി ബി സെക്കൻഡ് ടൈം പോയപ്പോഴാണ് എനിക്ക് കൃത്യമായി മനസ്സിലായത്. അപ്പോഴും എൻ്റെ മൈൻഡ് ഇത്രയും എന്താണ് ഒരു ഇതിലേക്ക് പ്രോസസ്സിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. ബി ബി 3 ഞാൻ പോയപ്പോൾ അവിടെ പറഞ്ഞ ടോക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്തിനാണ് 3ാം തവണ അവിടെ പോയത്. ഞാൻ പോകേണ്ടതെന്ന് വെച്ചതാണ്, പക്ഷേ അവിടെ തീർക്കാനുള്ളൊക്കെ തീർത്ത് ഉപേക്ഷിക്കാനാണ് ഞാൻ പോയത്. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ അവിടെ പോകില്ല. വളരെ കൃത്യമായിട്ട് ആ ഷോയിൽ ഞാൻ പറഞ്ഞു, ആ ഷോയിൽ എനിക്ക് ആ കൂടി എന്നോട് നീതി ചെയ്തെന്ന് ആ ഫൈനൽ ടോക്കിൽ കുറച്ചെങ്കിലും ഭാഗം അവരിട്ടു. അപ്പോൾ അതുകൊണ്ടാണ് പോയത്. ഇനി അതിൽ പറയാനൊന്നും ബാക്കി വെച്ചിട്ടില്ലെന്ന് പറയാൻ വേണ്ടിട്ട്. ചേച്ചിയുടെ കഴുത്തിൽ പിടിച്ച സാബുമോൻ ടൈറ്റിൽ വിന്നർ, അറിയാതെ ഒരു തെറ്റുപറ്റി അതിനെ അവളുടെ കാലു പിടിക്കുന്ന രീതിക്ക് മാപ്പ് പറഞ്ഞ ആ മനുഷ്യൻ ഔട്ട്. സി ആ ഇഷ്യൂല് ഞാൻ പറയട്ടെ, ആ ഇഷ്യൂ ചർച്ച ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആയിരുന്നു. പക്ഷേ ആ ഇഷ്യൂ ചർച്ച ചെയ്താൽ പലതും നഷ്ടപ്പെടുമായിരുന്നു, അത് സത്യമാണ്. പക്ഷേ വേറൊരു കാര്യം ഞാൻ പറഞ്ഞു, ഇതിലെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഞാൻ അയാളെ പ്രൊവോക്ക് ചെയ്തിരുന്നു. കാരണം ഞാൻ അടിച്ച ഒരു അടിയുടെ ദേഷ്യത്തിലുള്ള റിഫ്ലക്ട് റിയാക്ഷനാണ് സാബുവിൻ്റെ. പക്ഷെ അവിടെ എന്നോട് സംസാരിച്ചു, പക്ഷെ അവിടെ ഒരു ടോപ്പിക് ഉണ്ടായില്ല, അതായത് സംസാരിച്ചില്ല.
സത്യമാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അങ്ങനെ ഒരു അവര് ടി ആർ പി കുറയ്ക്കണ്ടെന്ന് വിഷയമാണ്. അതാ ഞാനിപ്പോ ചോദിച്ചത്, അന്ന് എന്താ പഴമായിരുന്നു, ഞാൻ എന്താ പെണ്ണല്ലായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, എനിക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നതിന്, എന്തായാലും ബിഗ് ബോസ് ഇത് ചോദിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി തന്നതിന് ബിഗ് ബോസ്. അന്ന് എനിക്ക് തോന്നുന്ന ഈ അന്നത്തെ ഇവിടുത്തെ പുരോഗമന ബുദ്ധിജീവികൾക്കും സ്ത്രീപക്ഷവാദികൾക്കും ഒന്നും ആക്കൂലെന്നായിരുന്നു തോന്നുന്നു കേട്ടോ. അന്നും എനിക്കറിയില്ല, അന്ന് അവർക്കൊന്നും നാക്ക് ഞാൻ കണ്ടില്ല. അതിനുശേഷമാണ് എനിക്ക് പലരുടെയും റിയൽ ഫേസുകൾ മനസ്സിലായത്. അതിന് വേണമെങ്കിൽ ബീബിക്ക് നന്ദിയാണ് വേണം പറയണം. കാരണം വെച്ചാൽ എനിക്ക് ലോകത്തിന്റെ വൃത്തികെട്ട മുഖം എന്താണെന്ന് മനസ്സിലാക്കി തന്നതിന് എന്താണ് ബിഗ് ബോസിന് നന്ദി. അപ്പൊ ആ ഒരു കാലത്തിൽ എനിക്ക് ബിഗ് ബോസിനോട് നന്ദിയുണ്ട്. വേറെ ഒന്നുമില്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ രേഷ്മ എടുത്ത തീരുമാനമല്ല അതെങ്ങനെ ബിഗ് ബോസിന് അനീതിയാവെന്ന് വെച്ചാൽ, ഞാൻ ബിഗ് ബോസിന് അനീതി എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിലല്ല, രക്ഷ്മയ്ക്ക് കൊടുത്തുള്ളൊരു അവസരം എന്താണ് പറയാ എനിക്ക് തന്നില്ലേ എന്ന് ഒരുപാട് പേര് എന്നോട് ചോദിച്ചുകൊണ്ടാണ് ഈ ലൈവ്. അന്ന് എന്താ പഴമായിരുന്നു എന്ന് ഞാൻ ചോദിക്കാൻ കാരണം. ഓക്കെ, അപ്പോ ഇത് ഇത്രേ ഉള്ളു പറയാനായിട്ട്. ആര്യ ചേച്ചിക്കൊന്നും ഫ്ലാറ്റ് കൊടുക്കൂല കേട്ടോ ബിഗ് ബോസ്. കാരണം ഇനി ആര്യക്ക് കൊടുത്താൽ ഇനി അടുത്ത അതിനേക്കാൾ കൂടുതൽ തരം താഴെന്ന് അറിയാം. അതുകൊണ്ട് ആര്യ ചേച്ചിനെ ഫൈനൽ വരെ എത്തിച്ച് പുറത്താക്കാനാണ് ചാൻസ്. ഒരു 85 days ഒക്കെ ഓഫർ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ പലർക്കും ഓഫർ ചെയ്തിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അതൊന്നും അതൊക്കെ വഴക്കണമെന്ന് ആരും എടുത്തിട്ടൊന്നുമില്ല. ചേച്ചിക്ക് ഞങ്ങളുടെ സാറിൻ്റെ ഒരു ജീവിതം കൊടുത്തൂടെ. സാറിൻ്റെ ഒറ്റയ്ക്കുള്ള ജീവിതം കാണുമ്പോൾ സങ്കടം വരുന്നു. ഞാൻ എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ആൾക്കാരെ അങ്ങനെ, സോറി ചേട്ടാ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. എനിക്ക് എന്നെ തന്നെ ഒറ്റയ്ക്ക് താങ്ങാൻ പറ്റില്ല. എന്നിട്ടാണ് സാറിനെ പോലെ ഒരാൾ കഷ്ടമാണ്. ഞാനിനി ഞാൻ രജിത് സാറിനെ ന്യായീകരിക്കുന്നില്ല, അയാളെ പേഴ്സണാലിറ്റി ന്യായീകരിക്കുന്നു. അയാൾ എന്ന ഗെയിമറിനെ ഞാൻ ന്യായീകരിക്കുന്നു. എന്താണ് അയാൾ മറ്റുള്ള എന്താണ് മത്സരാർത്ഥികൾക്ക് ഉണ്ടാക്കി വെച്ച ഹാമിനെ ഞാൻ കാണുന്നുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷെ സ്റ്റിൽ ഇങ്ങനൊരു അനീതി ഉണ്ടാവുന്ന സമയത്ത് എന്നോട് സംസാരിക്കാനോ അതിനെ വിശദീകരണം ചോദിക്കാത്ത ഒരാൾ, എന്താണ് പറയാ, ഒരു ബിഗ് ബോസ് എന്തുകൊണ്ട് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത്രയ്ക്കും നല്ല കുട്ടിയായി ചമഞ്ഞതിൻ്റെ ഒരു സർക്കാസം കൊണ്ട് ഞാൻ ഈ പഴം ആണോ ഈ ലൈവ് ഇട്ടത്, ഈ പഴമാണ് ആയിരുന്നു അന്ന് നാവിൽ നിന്ന് ചോദിക്കാൻ വന്നതാണ്. അപ്പോൾ ഗുഡ് നൈറ്റ്. നാളെ ഇത് എന്താണ് പറയുക, പല ചിലപ്പോൾ ഈ ലൈവിൽ വന്ന് ചോദിച്ചതൊക്കെ ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. കാരണം കുറേ കാലങ്ങളായിട്ട് നമ്മൾ പറയുന്നൊന്നും ആർക്കും വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കുറച്ച് പേർക്കൊക്കെ വിശ്വാസം വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ലൈവ് എന്താവുന്നൊന്നും എനിക്കറിയില്ല, ആൾക്കാരൊക്കെ എന്തൊക്കെ പറയുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനിത് വളരെ കൃത്യമായിട്ട് ഒന്നും കൂടി ചോദിക്കുന്നു ബിഗ് ബോസിന് മുന്നേ. പക്ഷേ അന്ന് എന്താ ബിഗ് ബോസ് വായിൽ പഴമായിരുന്നോ?